ടെക് ആൻഡ് ട്രാവലിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു LED സ്ട്രിപ്പ് കൺട്രോൾ ലൈറ്റിൻ്റെ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അതായത് നമ്മുടെ പൂജാമുറികളിലും മറ്റ് ഇലക്ട്രോണിക് ഫാൻസി കടകളിലെല്ലാം അലങ്കരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഈ ലൈറ്റിനെ കുറിച്ചുള്ള വീഡിയോ ഇന്നത്തെ വീഡിയോ. അപ്പം വീഡിയോയിൽ അതെങ്ങനെ വർക്ക് ചെയ്യിക്കേണ്ടതും അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചും, അതായത് അത് ഇപ്പം ചെറിയ അക്ഷരങ്ങൾ, അതായത് നമുക്കിപ്പം ഇപ്പം ഹാപ്പി ബർത്ത്ഡേ എല്ലാം എഴുതി അതിൻ്റെ മുകളിലേക്കുള്ള ഒട്ടിക്കുന്ന വിധത്തിൽ നമ്മൾ എഴുതിയിട്ട് ലൈറ്റെല്ലാം ഇങ്ങനെ ഓരോ ഓർഡറിലെല്ലാം വെക്കുന്ന വിധത്തിൽ അതിനെക്കുറിച്ചും അത് എങ്ങനെ വെക്കാം അതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പം നിങ്ങൾക്ക് അത് ആ LED ലൈറ്റ് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടായിരിക്കും വീഡിയോൻ്റെ ലിങ്ക്. അതുവഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഏകദേശം ഒരു 300 രൂപേൻ്റെ അടുത്താണ് അതിൻ്റെ റേറ്റ് വരുന്നത്. എന്നാലും നല്ലൊരു എന്താ പറയുക ലൈറ്റ് കിട്ടുന്നുണ്ട്. 12 വാട്ട്സിൻ്റെ ആണ്. 12 വാട്ട്സ് 5 മീറ്ററിൻ്റെ ലൈറ്റാണ് ഞാനിപ്പം വാങ്ങി റിവ്യൂ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്കത് 24-ൻ്റെയും 24 വാട്ട്സ് 2 ആംപിയറിൻ്റെയും കിട്ടും. അപ്പം 2 ആംപിയറിനെല്ലാം പറയുമ്പോൾ ഒരു 10-16 മീറ്ററെല്ലാം ഉപയോഗിക്കാം, സുഖമായിട്ട് ഉപയോഗിക്കാം. അപ്പം ഞാനിപ്പോൾ റിവ്യൂ ചെയ്യുന്നത് 12 വാൾട്ട് 2 ആംപിയറിൻ്റെ അഡാപ്റ്റർ വെച്ചാണ് പ്രകാശിക്കുന്നത്. അതായത് 5 മീറ്ററേ ഉള്ളൂ. അപ്പം അതെങ്ങനെ വർക്ക് ചെയ്യിക്കുന്ന കാര്യങ്ങളെല്ലാം വീഡിയോയിലേക്ക് പോകാം. അപ്പം ഇതാണ് നമ്മുടെ LED സ്ട്രിപ്പ് ലൈറ്റ് റിമോട്ട് കൺട്രോൾ. എന്ന് വെച്ചാൽ റിമോട്ട് കൊണ്ട് ആക്സസ് ചെയ്യാൻ പറ്റും, അതായത് കൺട്രോൾ ചെയ്യാനെല്ലാം കഴിയും. പിന്നെ രണ്ടാമത്തെ വെച്ചാൽ ഇതിൽ റിമോട്ടും പിന്നെ ഒരു അഡാപ്റ്ററും 12 വാൾട്ടിൻ്റെ അഡാപ്റ്ററും പിന്നെ ഒരു കൺട്രോളറും ഉണ്ട്. IR സെൻസറും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് അൺബോക്സ് ചെയ്യാം. അപ്പോൾ അൺബോക്സ് ചെയ്യുന്ന മുമ്പ് ഇതിൻ്റെ കുറച്ച് സ്പെസിഫിക്കേഷനും കാര്യങ്ങളും ഉണ്ട്. വെച്ചാൽ ഇതിൽ അതായത് ബ്ലൂ, ഗ്രീൻ, റെഡ് എന്നീ കളർ ഉപയോഗിച്ചിട്ടാണ് ഈ ലൈറ്റ്, അതായത് പലതരം ലൈറ്റായിട്ട് കത്തുന്നത്. പിന്നെ മൂന്നാമത്തേത് ഇതിന് 2 വേരിയൻറ്റിൽ ഇത് അവൈലബിൾ ആണ്. 12 വാൾട്ട് DC-യിലും പിന്നെ 24 വാൾട്ട് DC-യിലും. അതായത് ഇതിൻ്റെ വലിപ്പം അനുസരിച്ച് ഏതാണോ ഏത് DC-യിലാണോ ആ DC-യിൽ അനുസരിച്ചിരിക്കും. പിന്നെ ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ നല്ലൊരു അലങ്കാര ഷോപ്പിലും അങ്ങനത്തെ കാര്യങ്ങൾക്കെല്ലാം ഇത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അൺബോക്സ് ചെയ്യുന്നപ്പെട്ട ഒരു റിമോട്ട്, പിന്നെ ഇതൊക്കെ ഒരു സ്ട്രിപ്പ്, അതായത് ലൈറ്റിൻ്റെ മുഖ്യ ഭാഗം, അതായത് ഇപ്പം ലൈറ്റ് ഇപ്പം അതിൻ്റെ ബാക്കിൽ ഒരു 3M പശയും അവർ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത്ര ക്വാളിറ്റി ഒന്നും പോരാ. 3 വയറാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കിപ്പം ഇവിടെ ഒരു മുറിച്ചിട്ടെല്ലാം കണക്ട് ചെയ്യണമെങ്കിൽ ഈ ഭാഗം, അതായത് ഈ ഭാഗം കണ്ടോ, ഈ ഭാഗം നമുക്ക് മുറിച്ചിട്ട് സോൾഡർ ചെയ്ത് കൊടുക്കാം. അപ്പം അത് മുറിച്ചിട്ടുള്ള ഭാഗങ്ങളിലെല്ലാം നമുക്ക് കണക്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ വളഞ്ഞിട്ടെല്ലാം ഉണ്ടെങ്കിൽ മുറിച്ചിട്ട് അതെല്ലാം ആ 4 ലൈനൊന്ന് കണക്ട് ചെയ്ത് കൊടുത്താൽ ഇത് വർക്ക് ചെയ്യുന്നതായിരിക്കും. പിന്നെ 5 മീറ്ററിൻ്റെ വേരിയൻ്റാണ് ഞാൻ എടുത്തത്. അപ്പം എനിക്ക് ടോട്ടൽ ഒരു 300 രൂപേൻ്റെ അടുത്തായി. ആമസോൺ വഴിയാണ് ഞാൻ ഇത് വാങ്ങിയത്. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. അപ്പം അടുത്തതായി ഇതിൻ്റെ അഡാപ്റ്റർ പറയുകയാണെങ്കിൽ 12 വാൾട്ട് 1 ആംപിയർ 2 ആംപിയർ അഡാപ്റ്ററാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല ലെങ്തിയുള്ള വയറുകളാണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്. അത്യാവശ്യം കാണിച്ചു നിങ്ങൾക്ക്, അത്യാവശ്യം ഇത്ര ലെങ്തി കുറവാണ്. എന്നാലും നമുക്ക് വേണമെങ്കിൽ ഇത് കട്ട് ചെയ്തിട്ട് കറക്റ്റ് ലൈന്, അതായത് റെഡും പോസിറ്റീവ് നെഗറ്റീവും കറക്റ്റ് കൊടുത്താൽ ഇത് വർക്ക് ചെയ്യുന്നതായിരിക്കും. ഇത് മാറ്റി വെക്കാം. അടുത്തതായി ഇതിൻ്റെ മെയിൻ കൺട്രോളർ, അത് നമുക്ക് എടുക്കുക. എടുക്കുന്ന സമയത്ത് മെയിൻ കൺട്രോളറിൽ ഒരു IR-ൻ്റെ ഒരു കൺട്രോളറും പിന്നെ ഒരു കണക്ടറും, അതായത് പിന്നെ ഈ ബാക്കിലൊരു DC കണക്ടറും. ഈ DC കണക്ടർ, അതായത് DC അഡാപ്റ്റർ ഈ വലിയ റൗണ്ട് ഭാഗത്തേക്ക് കണക്ട് ചെയ്യുക. രണ്ടാമത്തത് ഇതിൻ്റെ ഈ ഭാഗം, അതായത് ഈ ഭാഗം ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കുക.
അപ്പം കണക്ട് ചെയ്യുന്ന സമയത്ത് ഈ വയറ് നോക്കിയിട്ട് വേണം ഇത് കണക്ട് ചെയ്യാൻ, അല്ലെങ്കിൽ അത് കത്തില്ല. അപ്പോൾ നമുക്ക് ഇതൊന്ന് വർക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് കണക്ട് ചെയ്തു. നമുക്ക് കണക്ട് ചെയ്തു. അപ്പോൾ ഞാൻ ലൈൻ ഇങ്ങനെ വലിച്ച് എടുത്തിട്ടുണ്ട്, കണക്ട് ചെയ്തു. അപ്പം എല്ലാം എൻ്റെ അലങ്കോലമായിട്ട് കിടക്കുകയാണ് റൂമും കാര്യങ്ങളെല്ലാം. ഞാൻ കണക്ട് ചെയ്ത സമയത്ത് ഇതിൻ്റെ ഓപ്ഷൻ ഇപ്പം നമുക്ക് കാണിച്ചു തരാം. ഇതായി പോവും അല്ല, സോറി, നേരത്തെ പറഞ്ഞ പോലെ പച്ച, ചുവപ്പ്, നീല എന്ന കളറിലാണ് ഓരോ കഷ്ണമായ പീസാണ്. 3 ലൈറ്റ് അടങ്ങിയ പീസിലാണ് ഈ എല്ലാ ലൈറ്റും അടങ്ങിയ കളർ ഉണ്ടാകുന്നത്. അപ്പം ഞാനിപ്പം ടെസ്റ്റ് ചെയ്ത് നോക്കുന്നതാണ്. ഇപ്പം ഈ ഭാഗത്ത് റിമോട്ടിൽ ഇപ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ഓൺ ചെയ്തു. ഓഫ് ചെയ്യുമ്പോൾ ഓഫാവും. ഓൺ അടിക്കുക. ഓൺ അടിച്ച് ഈ ഭാഗം അടിക്കുന്ന സമയത്ത് ലൈറ്റിന് കുറച്ചൊരു ഡിമ്മാവുന്ന പോലെ ഫീൽ ചെയ്യും. ഈ ഭാഗ സമയത്ത് ലൈറ്റ് എന്താ പറയുക, ഒരു ബ്രൈറ്റ്നസ് എനിക്ക് ക്യാമറയിൽ കാണില്ല, എന്നാലും അതിൻ്റെ ഫീലിംഗ് എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഇപ്പം റെഡ്, പിന്നെ അടുത്തത് പച്ച എല്ലാം ഞാനിപ്പോൾ വർക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. ഡബ്ല്യു വയ്ക്കുമ്പം എല്ലാ ലൈറ്റും, അതായത് വൈറ്റാണ് ഉദ്ദേശിക്കുന്നത്. വൈറ്റ് വയ്ക്കുമ്പം എല്ലാ ലൈറ്റും പ്രകാശിക്കുന്നുണ്ട്. പിന്നെ ഒന്നാമത് വെച്ചാൽ ഇതിൽ എല്ലാ കളറും ആക്ടിവേഷൻ ആവുന്നതായിരിക്കും, അതായത് കണക്ട് ആവുന്നുണ്ട്. ചെയ്യാതെ ഈ ഭാഗത്ത് ചെയ്യുന്ന സമയത്ത് തന്നെ ഫ്ലാഷ് ആവുന്നുണ്ടോ. പിന്നെ ഓറഞ്ച് ആകുമ്പോൾ പച്ചയും ചുവപ്പുമാണ് പ്രകാശിക്കുന്നത്. പിന്നെ ഒരു ഇളനീലാകുമ്പോൾ ചുവപ്പും നീലയുമാണ്, ചുവപ്പല്ല ഗ്രീനും ബ്ലൂ ആണ് പ്രവർത്തിക്കുന്നത്. അങ്ങനെ ഓരോ കളർ വയ്ക്കുന്ന സമയത്ത് ഓരോ ലൈറ്റുകൾ അതിന് അനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. അപ്പം ഈ റിമോട്ടിൻ്റെ സൈഡ് വശം ഒരുമാതിരിയാണ്. ഇത് സ്മൂത്ത് പോകുമ്പം സ്മൂത്തായിട്ട് ലൈറ്റാണ്. ഫേഡ് പറയുമ്പം മെല്ലെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ഇങ്ങനെ പതുക്കെ ഒന്ന് പോയി പിന്നെ ആദ്യം വന്നു. അങ്ങനത്തെ ഇതാണ്. ഇതും അതേപോലത്തെയാണ്. ഒന്ന് ഓഫ് ചെയ്യാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ഒന്ന് ഓൾ ഇട്ട് വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പം പുതിയൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.